ഹായ് എവരിവൺ, ഷീല സർക്കിളിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്കൊരു ഗസ്റ്റ് ഉണ്ട്. ഫുഡ് ബ്ലോഗറായ അനീഷ്യാസ് കിച്ചണിലെ അനീഷയാണ്. ഹായ് അനീഷ്യ, വെൽക്കം ടു ഷീല സർക്കിള്. താങ്ക് യു ആന്റി, താങ്ക് യു ഫോർ ഹാവിംഗ് മീ ഹിയർ. ആന്റി, അപ്പോൾ ഫസ്റ്റ് ഡിഷ് ഏതാ ഇന്ന്? നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് കൊടംപുളി ഇട്ട് നാടൻ ചെമ്മീൻ കറിയാണ്. ഓക്കെ, അപ്പൊ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, ഇതിന് വേണ്ട ചേരുവകള്, ഇത് ചെമ്മീൻ നന്നാക്കിയ ശേഷം 1/2 kg ഉണ്ട്. ഇതിൻ്റെ കൂടെ നമുക്ക് ചെറിയ ഉള്ളി 15 pieces ഞാൻ നീളത്തിൽ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഒരു മീഡിയം പീസ് ഇഞ്ചി ചോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. 5 pieces വെളുത്തുള്ളി ചോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. 3 പച്ചമുളക് നീളത്തിൽ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. കുറച്ച് കറിവേപ്പില, കൂടാതെ 1/2 tablespoon മുളക് പൊടി എരിവുള്ളതാണ്, 1/2 tablespoon മല്ലിപ്പൊടി, 1/4 teaspoon മഞ്ഞൾപ്പൊടി, ഒരു വലിയ കുടംപുള്ളി ഞാൻ മുറിച്ച് വെച്ചിട്ടുണ്ട്, 1/2 cup തേങ്ങ, ഇത് കട്ടിയായിട്ടുള്ള തേങ്ങാപ്പാല് 1/4 cup ഉണ്ട്, ആവശ്യത്തിന് ഉപ്പ്, 1 നുള്ളുകായം, പിന്നെ വെളിച്ചെണ്ണ ആവശ്യത്തിന്. എല്ലാം നല്ല സിമ്പിൾ ആയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് അല്ലേ ആന്റി? ഓക്കെ, അപ്പൊ നമുക്ക് തുടങ്ങാം. ഓക്കെ, ചട്ടി ചൂടായിട്ടുണ്ട്, ഞാൻ വെളിച്ചെണ്ണ ഒഴിക്കുകയാണ്. ഓക്കെ, എണ്ണ ചൂടായിട്ടുണ്ട്, നമുക്ക് അടുത്തതായിട്ട് ഉള്ളി ഇടാം. ഇത് ബ്രൗൺ കളർ ആണോ ആന്റി, അതോ ജസ്റ്റ് വാടി വന്നാൽ മതി? ഇല്ല, വാടി വന്നാച്ചാ മതി. അത് കഴിഞ്ഞിട്ട് നമുക്ക് ജിഞ്ചർ ഗാർലിക്കും കൂടി ഇടണ്ടേ? അത് പിന്നെ ഇടുന്നേ, ജിഞ്ചർ ഗാർലിക്. ആ അതെ, നമുക്ക് ഇപ്പൊ വേണമെങ്കിൽ കുറച്ച് ഉപ്പ് ഇടാം, നമുക്ക് പെട്ടെന്ന് വഴറ്റാൻ വേണ്ടിയിട്ട്. അടുത്തതായിട്ട് ഞാൻ ഇഞ്ചി വെളുത്തുള്ളി. ഓക്കെ, ഇഞ്ചി വെളുത്തുള്ളിയും കൂടെ ഇട്ട് വഴറ്റ അല്ലേ? ആ, ഞാൻ ഇതിന്റെ പച്ച മണമൊക്കെ ഒന്ന് പോകാൻ വേണ്ടിട്ട് നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ശരി, മീഡിയം ഫ്ലെയിമിൽ 5 minutes ആയി ഇതിപ്പോ ഞാൻ വഴറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ഓൾമോസ്റ്റ് അതിന്റെ പച്ച മണമൊക്കെ മാറിയിട്ടുണ്ട്. ഞാൻ അതിനകത്തേക്ക് പച്ചമുളകും കറിവേപ്പിലയും കൂടി ഇടുകയാണ്. ചെറിയ തീ വെച്ച് വേണം അല്ലേ ചെയ്യാൻ? ആ, ചെറിയ തീയിൽ, അല്ലെങ്കിൽ ഇത് കരിഞ്ഞു പോകും. ആ, ചട്ടിയല്ലേ, അതുകൊണ്ട് കരിഞ്ഞു പോകുന്നുണ്ട്. ചെറിയ രീതിയിൽ വേണം വെക്കാൻ. പിന്നെ അടുത്തതായി നമുക്ക് വേണ്ടത് അരപ്പാണ്. നമുക്കിനി അരപ്പുണ്ടാക്കാം. അത് ഞാൻ ഈ പൊടികളെല്ലാം കൂടി 3 tablespoon വെള്ളത്തിൽ കലക്കി വയ്ക്കാൻ പോവാണ്. അരപ്പിന് വേണ്ടിയിട്ട് ഞാൻ എരിവുള്ള മുളകിലേക്ക് ഞാൻ 1 നുള്ള് കായംപൊടി ഇടുകയാണ്. പിന്നെ മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടിയിലേക്ക് ഞാൻ കുറച്ച് വെള്ളം ഒഴിക്കുകയാണ്. ഒരു പേസ്റ്റ് ആക്കി എടുക്കണം അല്ലേ? ആ, ഒരു പേസ്റ്റ്. പണ്ടൊക്കെ എല്ലാവരും കല്ലിൽ വെച്ച് അരച്ചിട്ടല്ലേ അരപ്പുണ്ടാക്കിക്കൊണ്ടിരുന്നത്. അപ്പൊ ഇത് കരിയത്തില്ല നമ്മളിപ്പോ ചട്ടിയിലോട്ട് ഇടും? അതെ അതെ അതെ, ഡയറക്റ്റ് പൊടി ഇടുവാണെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകും. അതും ഈ മൺചട്ടി ആവുമ്പോ? അതെ അതെ, നമ്മുടെ ഉള്ളി ഇഞ്ചി പച്ചമുളക് എല്ലാം നന്നായിട്ട് അരിഞ്ഞിട്ടുണ്ട്. അതിനകത്തേക്ക് ഞാൻ അരപ്പിടുവാണേ. ഓക്കെ, തീ കുറച്ച് വെച്ചിട്ടാണ്? തീരെ കുറവാണ് വെച്ചിരിക്കുന്നത്. അപ്പൊ ഇനി അടുത്ത പുളിയാണോ വണ്ടി ഇടുന്നത്? അതെ, ഞാൻ പുളി ഞാൻ ഒരു വാം വാട്ടറിൽ 1/2 hour ഞാൻ കുതിർത്തി വെച്ചിരിക്കുവായിരുന്നു. ഞാൻ ഇനി പുളി ഇടുകയാണ്. അത് കഴിഞ്ഞിട്ട് നമുക്ക് തേങ്ങാക്കൊത്തും കൂടി ഇടാം. ഓക്കെ, നമ്മുടെ എണ്ണയൊക്കെ തെളിഞ്ഞു വരുന്നുണ്ട്. ഓക്കെ, അപ്പോ നമ്മളുടെ തേങ്ങാക്കൊത്തും കൂടി ഇട്ട് പുളിയിലോട്ട് വഴറ്റും അല്ലേ? അതെ. പുളി വെള്ളം ഒഴിക്കുവാണ്. നല്ല മണമൊക്കെ വരുന്നുണ്ട് മസാല മൂട്ടിന്റെ. ഇനി ആവശ്യത്തിന് വെള്ളം വേണം നമുക്ക്. ഇനി തേങ്ങാപ്പാൽ ഒഴിക്കാനുള്ളതാണ്, അതുകൊണ്ട് നമ്മൾ സൂക്ഷിച്ച് വേണം വെള്ളം ഒഴിക്കാനായിട്ട്. ഓക്കെ, പിന്നെ ചെമ്മീനിൽ നിന്ന് കുറച്ച് വെള്ളം വരണം. ആ അതെ അതെ അതെ, ഉപ്പ് നമ്മളിപ്പോ നോക്കണം. കുറച്ച് ഉപ്പ് ഇടാം, നമുക്ക് ഓൾറെഡി കുറച്ചിട്ടിട്ടുണ്ട്. നമ്മൾ കുറച്ചിട്ടുണ്ട്. ഞാനൊരു 1/2 teaspoon കൂടി ഇടുകയാണ്. ഇതിനും തിളച്ച് വരണം അല്ലേ? ആ അതെ, അരപ്പൊക്കെ നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട്. ഇതിലേക്ക് ഞാൻ ചെമ്മീൻ ഇടുകയാണ്. ഇനി നമുക്ക് കുറച്ച് നേരം വടച്ച് വേവിക്കാം ചെറിയ തീയിൽ. ഓക്കെ, ഇപ്പൊ ഒരു 10 minutes നമുക്കിനി കറി എങ്ങനെ ഉണ്ടെന്ന് നോക്കാം. ഇതിന്റെ ഉപ്പും എരിവൊക്കെ ഞാനൊന്ന് നോക്കട്ടെ. ഉപ്പുണ്ട്, എരിവ് ഉണ്ട്, ആവശ്യത്തിന് കുറച്ച് കുറവാണ്. നമുക്ക് ഇപ്പൊ കുറച്ച് ഒരു കളറ് കുറവാണ്. ഞാൻ കളറിനും കുറച്ച് എരിവിനും വേണ്ടിയിട്ട് ഞാൻ 1 tablespoon കാശ്മീരി ചില്ലി പൗഡർ കൂടി ഇടുകയാണ്.
ഇപ്പൊ കുറച്ചും കൂടെ കളർ ആയിട്ടുണ്ട് അല്ലേ? അതെ. ഒരു 10 മിനിറ്റ് ആയി, നമുക്കൊന്ന് ഉറച്ച് നേരം കൂടി 2-3 മിനിറ്റ് കൂടി വേവിച്ചിട്ട് നമുക്ക് തേങ്ങാപ്പാൽ ഒഴിക്കാം. ആന്റി, അപ്പൊ ഇത് തിളക്കുന്ന സമയം കൊണ്ട് ആന്റിയുടെ കുക്കിംഗ് ജേണി ഒന്ന് പറയാമോ? ആക്ച്വലി കല്യാണത്തിന് മുമ്പ് എനിക്ക് കുക്കിങ്ങിനെ കുറിച്ച് ഒന്നും അറിയത്തില്ലായിരുന്നു. ഞാൻ ഗൾഫിലായിരുന്നു, കുവൈറ്റിലായിരുന്നു 10-32 വർഷമായിട്ട്. ഞാൻ എൻ്റെ അമ്മായിയമ്മകൾക്ക് കത്തെഴുതി ചോദിക്കുമായിരുന്നു എങ്ങനെയാണ് ഓരോ കറികളൊക്കെ എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന്. കത്തെഴുതി ചോദിക്കുമായിരുന്നു, അന്ന് ഫോണൊന്നും ഇല്ലല്ലോ. അപ്പൊ അമ്മച്ചി ഓരോന്ന് കത്തെഴുതി വരുമ്പോഴേക്കും ഒരു മാസമാവും എനിക്ക് കിട്ടാനായിട്ട്. പിന്നെ എൻ്റെ കൂടെ വർക്ക് ചെയ്തിരുന്ന ഫ്രണ്ട്സിനോട് ചോദിക്കും, പിന്നെ വീക്കിലികളൊക്കെ ഉണ്ടല്ലോ അതൊക്കെ ചോദിച്ച്, അങ്ങനെയാണ് ഞാൻ ചെറുതായിട്ട് കുക്കിംഗ് പഠിച്ചത്. പിന്നെ ഞാൻ എന്റേതായിട്ടുള്ള രീതിയിൽ കുക്കിംഗ് കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ മാറ്റുമായിരുന്നു. പിന്നെ എന്റെ കുട്ടികൾക്കാണെങ്കിലും ഞാൻ ഉണ്ടാക്കി കൊടുക്കുന്ന ഫുഡാണ് അവർക്ക് ഒത്തിരി ഇഷ്ടം. അപ്പൊ അവർക്ക് വേണ്ടിട്ട് ഞാൻ പല പലഹാരങ്ങളും കറികളും ഒക്കെ ഞാൻ ഉണ്ടാക്കും, അതൊക്കെ അവർക്ക് ഇഷ്ടമാണ്. ഞാൻ പിന്നെ ജോലിയൊക്കെ കഴിഞ്ഞ് റിസൈൻ ചെയ്ത് പോന്നിട്ട് ഇപ്പൊ ഒരു 4 വർഷം കഴിഞ്ഞു. നമ്മുടെ ചെമ്മീൻ എന്തുമാത്രമായെന്ന് നമുക്ക് നോക്കാം. ഇപ്പൊ ഓൾറെഡി 15 മിനിറ്റ് കഴിഞ്ഞു, ഒത്തിരി വെന്ത് കഴിഞ്ഞാൽ ഇത് റബ്ബർ പോലെയാകും. വെള്ളമൊക്കെ കുറച്ചും കൂടെ ഒക്കെ വറ്റി കളറൊക്കെ വന്നിട്ടുണ്ട്, നന്നായിട്ട് വെന്തിട്ടൊക്കെ ഉണ്ട്. നമുക്കിനി ഇത് അടുത്തതായിട്ട് തേങ്ങാപ്പാൽ ഒഴിക്കാം. നല്ല കുറുകിയ തേങ്ങാപ്പാലാ അല്ലേ? അതെ. ഇനി ഇത് തുറന്നിട്ട് ഒരു 2 മിനിറ്റ് വേവിക്കാം. ശരി. അപ്പൊ ആന്റിയുടെ യൂട്യൂബ് ജേണി എങ്ങനെയാന്ന് പറയാമോ? ഞാൻ ഗൾഫിൽ നിന്ന് പോന്നിട്ട് ഇപ്പൊ 4.5 വർഷമായി. ഞാൻ പോരുന്നതിന് മുമ്പ് 3 മക്കൾക്ക് ഞാൻ ബുക്കിൽ എഴുതിയിട്ടാണ് പോകുന്നത്. റെസിപ്പീസ് എല്ലാം ഞാൻ അവർക്ക് ഇഷ്ടമുള്ള റെസിപ്പീസ് ഞാൻ ബുക്കിൽ എഴുതിയിട്ട് പോകുന്നു. പിന്നെ അവിടെ നിന്ന് എനിക്ക് എപ്പോഴും വിളി വരും, എങ്ങനെയാണ് ഇത് ഉണ്ടാക്കുന്നത്, അതിന്റെ എത്ര മസാല ഇടണം, എങ്ങനെയാണ് ടേസ്റ്റ് കളർ എന്നൊക്കെ 100 ക്വസ്റ്റ്യൻസ് ആണ് അവർ ചോദിച്ചോണ്ടിരുന്നത്. പിന്നെ അവര് പറഞ്ഞു അവർക്ക് ബുദ്ധിമുട്ടാണ് വായിച്ചിട്ട് ഉണ്ടാക്കാൻ. അന്ന് മമ്മി അത് വീഡിയോയിലോട്ട് ഒന്ന് ഇടാനായിട്ട് എന്നോട് പറഞ്ഞു. അങ്ങനെ എന്റെ ഹസ്ബൻഡ് വീഡിയോ എടുക്കാൻ തുടങ്ങി. അങ്ങനെ അവർക്ക് അത് ഇഷ്ടപ്പെട്ടു. അപ്പം പിന്നെ വിചാരിച്ചു എന്നാ മക്കൾക്ക് മാത്രമല്ല എല്ലാവർക്കും കൂടി അതൊരു ഉപകാരപ്പെടട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഇവിടെ യൂട്യൂബിലോട്ട് തിരിഞ്ഞത്. ഇപ്പം നല്ല അത്യാവശ്യം സബ്സ്ക്രൈബേഴ്സ് ഒക്കെ ഉണ്ട്, നല്ല രസമാണ്, വീഡിയോസ് ഞാൻ കാണാറുണ്ട്, അടിപൊളിയാണ്. താങ്ക് യു. ഇനി കടുക് പൊടിച്ചിടാം. ഇനി കടുക് തളിച്ചിടുന്നതാണ് ലാസ്റ്റ് സ്റ്റേജ് അല്ലേ? ഗ്യാസ് ഓഫ് ചെയ്യും. അതിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങൾ, കടുക് ഞാനൊരു 1/2 ടീസ്പൂൺ എടുത്തിട്ടുണ്ട്, 1/4 ടീസ്പൂൺ ഉലുവ, ഉള്ളി 5 എണ്ണം ഞാൻ നീളത്തിൽ അരിഞ്ഞു വെച്ചിട്ടുണ്ട്, കുറച്ച് കറിവേപ്പില, 2 വറ്റൽമുളക് ഞാൻ കീറി വെച്ചിട്ടുണ്ട്, ആവശ്യത്തിന് വെളിച്ചെണ്ണ. ഓക്കെ, ഇനി നമ്മൾ കടുക് വറക്കാൻ പോവാണ്. ചട്ടി ചൂടായിട്ട് ഞാൻ വെളിച്ചെണ്ണ ഒഴിക്കുവാണ്. കുറച്ച് വെളിച്ചെണ്ണ മതി കടുക് ഇടാം. ഓക്കെ. ചെറിയ രീതിയിൽ വേണം കടുക് പൊട്ടിക്കാൻ, അതല്ല ഇവിടെ എല്ലാം പൊട്ടിത്തെറിച്ച് വീഴും. ഏതാണ്ട് കഴിഞ്ഞിട്ടുണ്ട്, നമുക്ക് ഇനി ഉലുവ ഇടാം. നമ്മുടെ നാടൻ സീ ഫുഡ് ഐറ്റംസിലെല്ലാം കുറച്ച് ഉലുവ ഇട്ടാൽ കുറച്ചും കൂടെ ടേസ്റ്റ് വരും. അതെ അതെ അതെ. ഇനി നമുക്ക് ഉള്ളി ഇടാം. ഓക്കെ. ഒരു 2 മിനിറ്റ് ആയിട്ടുണ്ട്, ഒരു ബ്രൗണിഷ് കളർ ആയത് തന്നെ വരുന്നുണ്ട്. നമുക്ക് ഇനി അടുത്തത് പച്ചമുളകും കറിവേപ്പിലയും ഇട്ടേക്കാം. കറിവേപ്പിലയും പച്ചമുളകും കൂടെ ഒന്ന് ജസ്റ്റ് ഒന്ന് മുരിഞ്ഞു വരണം അല്ലേ? അതുവരെ ആക്കിയിട്ട് നമുക്ക് കറിയാൻ പാടില്ല. ഏതാണ്ടായിട്ടുണ്ട്, ഗ്യാസ് ഓഫ് ചെയ്യുവാണേ. ഓക്കെ, ഇനി നമുക്കിത് കറിയിലോട്ട് ഒഴിക്കാം അല്ലേ? നമുക്കിത് കറിയിലേക്ക് ഇടാം. നമ്മുടെ ചെമ്മീൻ കറി റെഡി ആയി കഴിഞ്ഞു കേട്ടോ. ഇനി ഒരു 10 മിനിറ്റ് ഇരിക്കണം അല്ലേ? അതെ, ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് സെർവ് ചെയ്യാം. നമുക്കിതിനി സെർവിങ് ബോളിലേക്ക് മാറ്റും. ഇനി ഇത് നമുക്ക് ടേസ്റ്റ് ചെയ്യാം. ഓക്കെ ആന്റി, ഞാൻ ടേസ്റ്റ് ചെയ്യട്ടെ. ആദ്യമേ ചെമ്മീൻ തന്നെ കഴിക്കാം. കുറച്ച് ചോറ് കഴിക്കട്ടെ. ഗ്രേവിക്കായിരിക്കും കൂടുതൽ ടേസ്റ്റ്. പിടിച്ചിട്ടില്ലല്ലോ. രണ്ടും നല്ലതാണ്. നമ്മൾ കുറച്ചും കൂടെ പുളി പിടിക്കണത് നല്ല, പക്ഷെ സ്റ്റിൽ നല്ലതാണ്. ഓവർ കുക്കൊന്നും ആയിട്ടില്ല, കറക്റ്റ് ആയിട്ട് തന്നെ ഉണ്ട്.
താങ്ക് യു സോ മച്ച്. ഞാൻ അതെല്ലാം ഫുൾ തീർക്കട്ടെ എന്നാ ബാക്കി. നമ്മളുടെ പ്രോൺസിന്റെ റെസിപ്പി ഇവിടെ അവസാനിച്ചു. ഇനി നമുക്ക് ഒരു റെസിപ്പികളുണ്ട്, ആൻഡ് നമുക്ക് സ്ക്വിഡിന്റെ ഒരു റെസിപ്പി കാണിച്ചു തരും. നമുക്കത് അടുത്ത വീഡിയോയിൽ അത് എങ്ങനെയാണെന്ന് നോക്കാം. താങ്ക് യു.